Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore ഭക്തിയുടെ സാമർത്ഥ സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഭക്തിയുടെ സാമർത്ഥ സിന്ധു ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് ഭക്തിയുടെ സാമർത്ഥ സിന്ധുവിന്റെ ഒന്നാമത്തെ അധ്യായത്തില് ഒരു ഭാഗം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആകെ ഒരു പോയിന്റ് നമ്മൾ ഇന്നലെ പറഞ്ഞുള്ളൂ. എന്താണ് നമ്മൾ ഇന്നലെ പഠിച്ചത്? ഒന്നാമത്തെ ഭാഗത്തില് ക്ലേശാഗ്നി. ഭക്തിയുടെ സേവനം ചെയ്യുന്നതിന്റെ 6 സവിശേഷ ലക്ഷണങ്ങൾ, സവിശേഷ ഗുണങ്ങൾ നമ്മൾ കണ്ടു. ക്ലേശാഗ്നി ചുപത മോക്ഷ ലഘുക്തക് സുദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണാകർഷണി അല്ലെ. നമ്മള് ഒന്നാമത്തെ പോയിന്റ് ക്ലേശാഗ്നി നമ്മൾ പറഞ്ഞു. ക്ലേശങ്ങള് നമ്മുടെ കാരണം എന്താണെന്ന് കണ്ടു നമ്മള്. അജ്ഞത, അവിദ്യ, അജ്ഞാനമാണ് ക്ലേശത്തിന് കാരണം എന്ന് നമ്മൾ പറഞ്ഞു. അജ്ഞത കാരണം കൊണ്ട് അല്ലെങ്കിൽ അവിദ്യ കാരണം കൊണ്ട് നമുക്ക് എന്തുണ്ടാവും? ഭൗതികമായ ആഗ്രഹങ്ങൾ ഉണ്ടാവും. ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ പാപം ചെയ്യും. പാപം ചെയ്യുമ്പോൾ നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടാകും. അപ്പൊ 2 തരത്തില് പാപത്തിന്റെ പ്രതികരണങ്ങൾ കണ്ടു. പ്രാരാബ്ദവും അപ്രാരാബ്ദവും. പ്രാരാബ്ദം എന്ന് പറഞ്ഞാല് പാകമായി ഫലം കിട്ടിയതാണ്. അപ്രാരാബ്ദം എന്ന് പറഞ്ഞാൽ പാകമാകാത്തത്, ഫലം കിട്ടാത്തതാണ് നമ്മൾ കണ്ടു അല്ലെ. അത് വിത്തായിട്ട് കിടന്ന് വീണ്ടും നമുക്ക് എന്താണ് അതിന്റെ ഫലം നമുക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നതാണെന്ന് അത്രേ നമുക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലെ. മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. അടുത്ത ഭാഗം രണ്ടാമത്തെ പോയിന്റ്. രണ്ടാമത്തത് ക്ലേശാഗ്നി കഴിഞ്ഞ ഏതാണ് രണ്ടാമത്തത്? ശുഭത. ശുഭത. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്. ശുഭത എന്ന് പറഞ്ഞാല് എല്ലാ മംഗളങ്ങളുടെയും തുടക്കം. അതാണ് എന്ത്? എല്ലാ മംഗളങ്ങളും നൽകുന്നതാണ് ശുഭത എന്ന് പറഞ്ഞത്. കഴിഞ്ഞു. രണ്ടാമത്തെ ശുഭത. കൃഷ്ണാവബോധം സർവമംഗളകരം, അതായത് എല്ലാ മംഗളങ്ങളുടെയും തുടക്കം. ശുഭത യഥാർത്ഥ മംഗളം ലോകമെമ്പാടുമുള്ള മുഴുവൻ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളാണ്. അപ്പൊ യഥാർത്ഥ മംഗളകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഈ ലോകത്തുള്ള എല്ലാ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളാണ് എന്ത്? ശുഭത, യഥാർത്ഥ മംഗളം എന്ന് പറയുന്നത്. പരിമിതമായ ദേശീയ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ സഹജമായ പോരായ്മ പോലും സർവ ലൗകിക അടിസ്ഥാനത്തിലുള്ള ഇത്തരം വമ്പിച്ച ക്ഷേമ പ്രവർത്തനങ്ങൾ പ്രായോഗികമല്ലാതായി. മനുഷ്യവർഗത്തിനൊട്ടാകെ ഏറ്റവും മഹത്തായ നേട്ടങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിൽ അത്ര മഹനീയമാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനം. അപ്പൊ പരിമിതമായിട്ടുള്ള ദേശീയ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ സഹജമായ പോരായ്മ, അതുപോലെ നമുക്ക് എന്താ പറയുന്നത്? സർവ ലൗകിക അടിസ്ഥാനത്തിലുള്ള ഇത്തരം വമ്പിച്ച ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രായോഗികമല്ലാത്തതായിട്ട് മാറാണ്. അപ്പൊ മനുഷ്യവർഗത്തിനൊട്ടാകെ ഏറ്റവും മഹത്തായ നേട്ടങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിൽ അത്രയും മഹനീയമായിട്ടുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത്. മനുഷ്യവർഗത്തിന് എല്ലാവർക്കും അത്രയും ഏറ്റവും മഹത്തായിട്ടുള്ള നേട്ടം ഉണ്ടാക്കുന്ന രീതിയിലുള്ള മഹനീയമായതാണ് എന്ത്? കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതം. അപ്പൊ അതിനെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ പറയാണ്. ശ്രീമദ് ഭാഗവതം 5-ാമത്തെ സ്കന്ധം 18-ാം അധ്യായം 12-ാം ശ്ലോകത്തില് മഹാരാജൻ
കൃഷ്ണന് ഉറച്ച ഭക്തിയുള്ളവരും കാപട്യമില്ലാത്തവരുമായവർക്ക് ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും നേടാൻ കഴിയും. ഭക്തന്റെ പ്രോന്നതമായ കൃഷ്ണാവബോധം മൂലം ദേവന്മാർ പോലും അയാളുടെ കൂടെ കഴിഞ്ഞുകൂടാൻ ആഗ്രഹിക്കും. അയാളുടെ ശരീരത്തിൽ ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാകുന്നു എന്നതിന്റെ തെളിവാണിത്. അപ്പൊ ശുഭതയുടെ ഒരു ലക്ഷണം എന്താണ്? എല്ലാ മംഗളങ്ങളും നൽകുന്നതിന്റെ ഒരു ലക്ഷണം ദൈവിക ഗുണങ്ങൾ ഉണ്ടാവും. അവർക്ക് എന്തുണ്ടാവും? ദേവന്മാരുടെ എല്ലാ കാപട്യം ഇല്ലാത്തവരായിരിക്കും. ഇവർക്ക് ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടാകും. അപ്പൊ എല്ലാ മംഗളങ്ങളുടെയും തുടക്കം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് എന്തുണ്ടാവും? അതായത് ഗുണങ്ങൾ ഉണ്ടാകും. ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയിൽ എന്ത് കാണാൻ സാധിക്കും? നമുക്ക് ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും കാണാനായിട്ട് സാധിക്കും. ദേവന്മാര് പോലും എന്താഗ്രഹിക്കും? അയാളുടെ കൂടെ കഴിഞ്ഞുകൂടാനായിട്ട് ആഗ്രഹിക്കും. അവര് കാപട്യമില്ലാത്തവരായിരിക്കും, ഭഗവാനിൽ ഉറച്ച ഭക്തിയുള്ളവരായിരിക്കും, കാപട്യമില്ലാത്തവരായിരിക്കും. പിന്നെ ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും അവരിൽ ഉണ്ടാകും. ദേവന്മാര് പോലും ആഗ്രഹിക്കും, അവരുടെ കൂടെ കഴിക്കാനായിട്ട് ദേവന്മാര് പോലും ആഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. അതാണ് പറയുന്നത്. യൂണിവേഴ്സിറ്റി നിലവാരത്തിലേറെ വിദ്യാഭ്യാസം ഒന്നുമില്ലെങ്കിൽ കൂടി കൃഷ്ണാവബോധമുള്ള ഒരു ബാലന് വളരെ വേഗത്തിൽ അവിഹിതമായ ലൈംഗിക ബന്ധങ്ങളും ചൂതാട്ടവും മാംസാഹാരവും മദ്യപാനവും ഉടനടി ഉപേക്ഷിക്കാൻ കഴിയുന്നു. അതേസമയം കൃഷ്ണാവബോധമില്ലാത്ത മഹാപണ്ഡിതന്മാർ പലപ്പോഴും മദ്യപാനികളും മാംസാഹാരികളും സ്ത്രീ സംഭോഗ ആസക്തരും ചൂതാട്ടക്കാരുമായിരിക്കും. കൃഷ്ണാവബോധമുള്ളവർ എത്ര പെട്ടെന്നാണ് സദ്ഗുണങ്ങൾ നേടിയെടുക്കുന്നത് എന്നുള്ളതിന്റെ പ്രായോഗിക തെളിവാണത്. അതായത് കൃഷ്ണാവബോധത്തിൽ വരാന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമുക്ക് നമ്മുടെ ചെയ്യില്ല. അതായത് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവരായിട്ട് മാറും. കാരണം ഇന്ദ്രിയങ്ങൾ മുഴുവൻ നമ്മൾ ആർക്ക് സമർപ്പിക്കാണ്? ഭഗവാന് സമർപ്പിക്കാണ്. ഇന്ദ്രിയങ്ങൾ നമ്മൾ ചെയ്യുന്ന നമ്മുടേതായിട്ടുള്ള ആഗ്രഹങ്ങളില്ല, ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുക. അതായിരിക്കും നമ്മുടെ ലക്ഷ്യം വരുന്നത് കൃഷ്ണാവബോധത്തിൽ എത്തി വരുമ്പോ. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് എന്തില്ല? അവരുടെ ഇന്ദ്രിയ സംതൃപ്തി എന്ന് പറഞ്ഞൊരു കാര്യം അവർ ചിന്തിക്കുന്നില്ല. അപ്പോ അവർക്ക് പെട്ടെന്ന് തന്നെ എല്ലാതും ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ കൂടി. പക്ഷെ വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തി കൃഷ്ണാവബോധത്തിൽ ഇല്ലെങ്കിൽ അവർക്ക് എന്ത് സാധിക്കണമെന്നില്ല? ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കണമെന്നില്ല. കൃഷ്ണന്റെ പരിശുദ്ധ ഭക്തനാകുക എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം ഉണ്ടാകുക എന്നാണ് അർത്ഥം. ചുരുക്കത്തിൽ കൃഷ്ണാവബോധം ഇല്ലാത്ത ഒരാൾക്ക് യഥാർത്ഥത്തിൽ സദ്ഗുണങ്ങൾ ഉണ്ടാവാൻ സാധ്യമല്ല. അപ്പൊ സദ്ഗുണങ്ങൾ ഉണ്ടാകണമെങ്കിൽ ശരിക്കും പറഞ്ഞ എന്ത് വേണം? കൃഷ്ണാവബോധം ഉണ്ടാവും. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ അവബോധം എന്നെങ്ങനെയായിരിക്കണം? ഭഗവാനാണ് സർവസ്വം എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാന് സേവനം ചെയ്യാന്നുള്ളതാണ് കൃഷ്ണാവബോധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒരു കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തനാണെങ്കിൽ അവരുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? ശ്രേഷ്ഠമായ ഒരു സ്വഭാവമായിരിക്കും, സദ്ഗുണങ്ങൾ ഉണ്ടായിരിക്കും. അതാണ് എന്തിലും പറയുന്നത് രണ്ടാമത്തെ പോയിന്റ്, കൃഷ്ണാവബോധം സർവമംഗളതരം ശുഭത എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണത്. എല്ലാ ജീവജാലങ്ങളോടും എന്തുണ്ടാവും? അപ്പോ കാരുണ്യം ആർക്കുണ്ടാവും? ഈ പറഞ്ഞ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തികൾക്ക് ഉണ്ടാവും. എല്ലാവരോടും കാരുണ്യം ഉണ്ടാവും, എല്ലാവരെയും ആകർഷിക്കുന്നവരായിരിക്കും. കൃഷ്ണാവബോധത്തിലുള്ളവർ എങ്ങനെയാണ്? എല്ലാവരെയും ആകർഷിക്കും. കാരണം അവർക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് കൃഷ്ണാവബോധത്തിലുള്ളവര്. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവരാലും ആകർഷിക്കപ്പെടും. പിന്നെ ആനന്ദം അനുഭവിക്കുന്നവരാണ്. കാരണം ആർക്ക് വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്യുന്നത്? ഭഗവാന് വേണ്ടി ചെയ്യുന്നവരാണ്. അപ്പൊ ഓട്ടോമാറ്റിക്കലി ആനന്ദം അനുഭവിക്കുന്നവരായിരിക്കും, കാപട്യം ഇല്ലാത്തവരായിരിക്കും. ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും ആരിലുണ്ടാവും? ഇവർക്കുണ്ടാവും. ഇതാണ് എന്തിന്റെ ലക്ഷണം? ശുഭതയുടെ ലക്ഷണങ്ങളാണ് ഇതൊക്കെ. ശുഭത, എല്ലാ മംഗളങ്ങളുടെയും തുടക്കം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള മംഗളങ്ങൾ ആർക്കുണ്ടാകും? ഇത്തരത്തിലുള്ള കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിയില് ഉണ്ടായിരിക്കും. അതാണ് പറയുന്നത്. ഇനി അടുത്തത് സാന്ദ്രാനന്ദ വിശേഷാത്മ. മൂന്നാമത്തെ പോയിന്റ് എന്താണ് ഇവിടെ പറയുന്നത്? സാന്ദ്രാനന്ദ വിശേഷാത്മ, അതീന്ദ്രിയമായ ആനന്ദത്തിൽ എത്തിക്കുന്നു. 3 തരം സുഖങ്ങളാണ് ശ്രീല രൂപഗോസ്വാമി ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന് ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. 3 തരത്തിലെ സുഖം. ഒന്ന് ബ്രഹ്മമായിട്ടുള്ള ആനന്ദത്തിൽ നിന്ന്, ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്നത്, ബ്രഹ്മവുമായിട്ടുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്നത്, അടുത്തത് കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. അതാണ് എന്ത്? 3 തരത്തിലുള്ള സുഖം പറയുന്നത്. ഇവിടെ ബ്രഹ്മത്തിന്റെ
ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം. ഇത് എത്രാമത്തെ പോയിന്റ് ആണ്? സാന്ദ്രാനന്ദ വിശേഷണ ശ്രീകൃഷ്ണാകർഷണില് ലാസ്റ്റത്തെ എത്തില്ലത്. മാതാജി ഇത് ടെക്സ്റ്റിലേതുമായിട്ട് വ്യത്യാസം ഉണ്ടോ മാതാജി? നമ്മുടെ അഞ്ചാമത്തെ സാന്ദ്രാനന്ദാർത്ഥം. നീ മോക്ഷ ലഘുതാകൃത. അതാണ് പറയേണ്ടത് അല്ലെ, ഇതിൽ പറഞ്ഞിരിക്കുന്ന പോയിന്റ്. ഞാൻ ഈ സ്ലൈഡിന്റെ ഓർഡറിൽ പറയാം. ഇപ്പൊ സാന്ദ്രാനന്ദ വിശേഷാത്മയാണ് ഇവിടെ പറയുന്നത്. അതായത് ടെക്സ്റ്റിൽ പറയുമ്പോ 20ാമത്തെ പേജിലുള്ള ബ്രഹ്മത്തോട് ചേരുമ്പോഴുള്ള സുഖം ഇതാണ് കേട്ടോ. കൃഷ്ണാവബോധത്തിലെ സുഖം എന്നും കൊടുത്തിട്ടുണ്ട് മാതാജി. അങ്ങനെ കൊടുത്തിട്ടാണ് ഹെഡിങ്, അങ്ങനെ കൊടുത്തിട്ടാണ് ഈ പറഞ്ഞ പോയിന്റുകൾ വന്നിരിക്കുന്നത്. ബുക്ക് കുറച്ച് തിരുത്തുണ്ട് ഈ മാതാജി ബുക്കില്. അതാണ് ഈ പരീക്ഷ നിർത്തേണ്ട കാരണം അത് തന്നെയാണ്. കൃഷ്ണാവബോധത്തിലെ സുഖം എന്ന് പറയുന്നത് മോക്ഷലഘുതാണ് മാതാജി. അത് ആ പോയിന്റ് അല്ല. അതായത് ഭൗതികാനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത് കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. ഇവിടെ ഇതിൽ വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. സാന്ദ്രാനന്ദ വിശേഷാത്മാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലെ. മോക്ഷലഘുതാണത്. അതിന്റെ ഹെഡിങ് സാന്ദ്രാനന്ദ വിശേഷാത്മാന്ന മാതാജി ഇവിടെ ഇത് കാണിക്കുന്നു. ഏതാ ശരി? ഇത് ആനന്ദം കിട്ടും. കൃഷ്ണാവബോധത്തിലെ സുഖം മാറ്റിയിട്ട് സാന്ദ്രാനന്ദ വിശേഷാത്മക എത്തിക്കുന്നുള്ളതല്ലേ? എന്താന്ന് വെച്ചാല് 20ാമത്തെ പേജിൽ ബ്രഹ്മത്തോട് ചേർന്നിട്ടുള്ള സുഖം സാന്ദ്രാനന്ദ വിശേഷാത്മ, അതാണ് അവിടെ വരുന്നത്. സാന്ദ്രാനന്ദ വിശേഷാത്മ പറയുന്നത് ബ്രഹ്മവുമായി ചേർന്നിട്ടുള്ള സുഖം. സാന്ദ്രാനന്ദ വിശേഷാത്മ എന്ന് പറയുമ്പോ ബ്രഹ്മമായി ചേർന്നിട്ടുള്ള സുഖം, അതാണ് 20ാമത്തെ പേജില്. ഇപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന ഹെഡിങ് മോക്ഷ ലഘുക്തകൃത്താണ് വരേണ്ടത്. കൃഷ്ണാവബോധത്തിലെ സുഖം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടത് ഞാൻ പറഞ്ഞില്ല. ഇതിലും ആ വ്യത്യാസം കാണുന്നുണ്ട്, സ്ലൈഡ് അനുസരിച്ചും ബുക്ക് അനുസരിച്ചും കേട്ടോ. മോക്ഷ ലഘുക്തകൃത് പറഞ്ഞിട്ട് പോകാം നമുക്കിത്, കാരണം അല്ലെങ്കിൽ കൺഫ്യൂഷൻ. മൂന്നാമത്തെ മോക്ഷ ലഘു കൃഷ്ണാവബോധത്തിലെ സുഖം. 3 തരത്തിലുള്ള സുഖമാണ് പറയുന്നത് രൂപഗോസ്വാമി ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന് ഭൗതിക ആനന്ദം, ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, പിന്നെ വന്നിട്ട് കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ ഭൗതിക വസ്തുക്കളിലുള്ള സുഖം എന്ന് പറഞ്ഞാല്, ഭൗതിക വസ്തുക്കളിൽ നിന്നുള്ള സുഖം നമുക്ക് എപ്പോഴും എങ്ങനെയാണ്? താൽക്കാലികമായിട്ടുള്ളതാണ് അല്ലെ. ഭൗതികമായ ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? താൽക്കാലികമായിട്ടുള്ളതാണ്. കാരണം ഈ ഭൗതിക ലോകത്തുള്ള ഏതൊരു സുഖം നമുക്ക് താൽക്കാലികമായിരിക്കും. പിന്നെ വന്നിട്ട് ബ്രഹ്മത്തിലുള്ള സുഖം, ബ്രഹ്മത്തിന്റെ സുഖം എങ്ങനെയാണ്? അതും താൽക്കാലികമാണ്. കാരണം നമ്മുടെ ബ്രഹ്മത്തിന്റെ ഐക്യത്തിൽ ലഭിക്കുക, ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറഞ്ഞാല് അവിടെ നമുക്ക് എന്തില്ല? ഭഗവാന്റെ പ്രകാശത്തിൽ പോയിട്ട് ലയിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ആ പ്രകാശത്തിൽ ഒന്നും ചെയ്യാനില്ല. നമുക്കവിടെ സേവ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് അവിടെ നിന്ന് എന്ത് വരേണ്ടി വരും? നമ്മൾ തിരിച്ചു വരും. നമുക്കവിടെ മതിയാകും, നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പൊ നമ്മൾ തിരിച്ചു വരും. അപ്പൊ അവിടെ എന്താണത്? താൽക്കാലികം തന്നെയാണ്. പക്ഷെ കൃഷ്ണാവബോധത്തിന്റെ സുഖം എങ്ങനെയാണ്? പെർമനന്റ് ആയിട്ടുള്ളതാണ്, അത് സ്ഥിരമായിട്ടുള്ളതാണ്. എന്ത്? കൃഷ്ണാവബോധത്തിൽ നിന്ന്. മറ്റേത് രണ്ടും എങ്ങനെയാണ്? താൽക്കാലികമായിട്ടുള്ളതാണ്. ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും താൽക്കാലികമായിട്ടുള്ളതാണ്. ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിൽ ലഭിക്കുന്ന ആനന്ദമാണ് സർവശ്രേഷ്ഠവും നിത്യവും. ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും താൽക്കാലികമാണ്. അപ്പൊ നമുക്കറിയാം കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം എങ്ങനെയുള്ളതാണ് ലഭിക്കുന്നത്? സർവശ്രേഷ്ഠമാണ്, നിത്യമായിട്ടുള്ളതാണ്. പക്ഷെ ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്നതും ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും എങ്ങനെയാണ്? താൽക്കാലികമായിട്ടുള്ളത്. അവ്യക്തിഗത ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിനും പതനം സാധ്യമാണ്. ആത്യന്തികമായ അതീന്ദ്രിയ സുഖാനുഭൂതി അവർക്ക് അവ്യക്തിഗത ബോധത്തിന് ലഭിക്കുന്നില്ല. അപ്പൊ ആത്യന്തികമായ ഒരു അനുഭൂതി ആർക്കില്ല? അവ്യക്തിഗത ബ്രഹ്മത്തിൽ ലയിക്കുന്നവർക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് അവർ ഭൗതിക വിധാനത്തിലേക്ക് ഇറങ്ങി വന്ന് ലൗകിക കാര്യങ്ങളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. അപ്പൊ ഈ അവ്യക്തിഗത ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അവിടേക്ക് എത്തിയാലും വീണ്ടും അവരെന്ത് ചെയ്യാണ്? അവര് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങി വന്ന്
അവർ ഭൗതികമായ കാര്യങ്ങളിൽ ഇടപെടാനായിട്ട് ബന്ധപ്പെടാനായിട്ട് ശ്രമിക്കുന്നു. അപ്പൊ ഇതും എങ്ങനെയാണ്? താൽക്കാലികമായിട്ടുള്ള. അപ്പൊ 3 തരത്തിലുള്ള സുഖം: ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്നതും, ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നതും, കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും ബ്രഹ്മവുമായ ഐക്യത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും താൽക്കാലികമായിരിക്കും. പക്ഷെ കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നതാണ് സ്ഥിരമായിട്ടുള്ളതാണ്, ആനന്ദമാണ് അനുഭവിക്കുന്നത്. മറ്റു പ്രവർത്തികളിൽ നിന്ന് ലഭിക്കുന്ന അനുഭൂതികളുടെ പാരാവാരം കൃഷ്ണാവബോധത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു തുള്ളി ആനന്ദത്തിലും എത്രയോ താഴെയാണ്. അപ്പൊ മറ്റുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ അതിലും കൂടെ ലഭിക്കുന്ന നമ്മളുടെ അനുഭൂതി പാരാവാരം എന്ന് പറയുമ്പോൾ കൃഷ്ണാവബോധത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു തുള്ളി ആനന്ദത്തിനേക്കാളും താഴെയാണെന്ത് മറ്റുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഉദാഹരണം ഒരു പറയുന്നത് മഹാദരിദ്രനായ മഹാഭക്തനായിട്ടുള്ള കൊലവേജ ശ്രീധരനെ കുറിച്ച് പറയാണ്. കൊലവേജ ശ്രീധരൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഹാപ്രഭുവിന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതാരവിന്ദങ്ങളിൽ അചഞ്ചലമായ ഭക്തി മാത്രമേ തനിക്ക് വേണ്ടൂ എന്നാണ്. എത്ര സമ്പത്ത് വേണമെങ്കിലും കൊടുക്കാമെന്നൊരിക്കൽ ചൈതന്യ മഹാപ്രഭു ഈ ശിഷ്യനോട് പറഞ്ഞപ്പോൾ മറുപടി നൽകിയത്. അപ്പൊ കൊലവേജ ശ്രീധരൻ എന്ന് പറഞ്ഞാല് ഇല വിറ്റ് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അദ്ദേഹം ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തനാണ്. അപ്പൊ അദ്ദേഹത്തിന് വളരെയധികം കഷ്ടപ്പാടുകളുള്ളൊരു വ്യക്തിയാണ്. അപ്പൊ ആ കിട്ടുന്ന പൈസ പൂജയ്ക്ക് വേണ്ടിയിട്ട്, എന്തിനു വേണ്ടിയിട്ടാണ്? ഗംഗാ പൂജയ്ക്കോ? ഗംഗാ പൂജയ്ക്ക് വേണ്ടി ചെലവഴിച്ചിരുന്ന വ്യക്തിയാണ് ആര്? കൊലവേജ ശ്രീധരൻ. അപ്പോ ചൈതന്യ മഹാപ്രഭു ഇദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കണ്ടിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, എന്ത് വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞു, എത്ര സമ്പത്ത് വേണമെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് തനിക്ക് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അചഞ്ചലമായ ഭക്തി മാത്രമേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ടെന്നായിരുന്നു ആരുടെ മറുപടി? ഈ കൊലവേജ ശ്രീധരന്റെ മറുപടി. അദ്ദേഹത്തിന് കിട്ടിയിരുന്ന പൈസ മുഴുവൻ ഗംഗാപൂജയ്ക്ക് വേണ്ടി ചെലവാക്കിയിരുന്നതാണ്. അപ്പൊ അത്രയും ദരിദ്രനാണ്. പക്ഷെ എന്തിരുന്നാലും ചെയ്തിരുന്നത് അങ്ങനെയായിരുന്നു. അപ്പൊ വരുമാനത്തിന്റെ പകുതി കൂടുതൽ അദ്ദേഹം അതിനാ ചെലവാക്കിയിരുന്നത്. അപ്പൊ അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനോട് പറഞ്ഞ മറുപടി, എനിക്ക് എന്തുമാത്രം മതി? അചഞ്ചലമായ ഭക്തി മാത്രമേ വേണ്ടൂ എന്നാണ് പറഞ്ഞത്. ഒരു യഥാർത്ഥ ഭക്തൻ ഒരു വക സുഖത്തിന്റെയും കുറവുണ്ടാവുകയില്ല. കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അയാൾക്ക് വേണ്ട. അഥവാ മറ്റെന്തെങ്കിലും ആഗ്രഹം ഉണ്ടായാൽ അയാൾ ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ ആഗ്രഹം നിറവേറ്റുകയും ചെയ്യും. അപ്പൊ ഒരു ഭക്തൻ എന്താണ്? ശരിക്കും പറഞ്ഞാൽ ഒരു വക സുഖത്തിന്റെ കുറവുണ്ടാവില്ല. പക്ഷെ എന്താണ് ആ ഭക്തൻ ആഗ്രഹം? ഭഗവാനെ സേവിക്കുക, കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുക എന്നതിൽ കവിഞ്ഞ വേറെ ഒന്നും ആരാഗ്രഹിക്കുന്നില്ല? ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. മറ്റെന്തെങ്കിലും ആഗ്രഹം ഉണ്ടായാൽ തന്നെ അത് ആവശ്യപ്പെടാതെ തന്നെ ആര് നിറവേറ്റും? ഭഗവാൻ നിറവേറ്റി കൊടുക്കും. പിന്നെ അടുത്തത് സുദുർലഭ, വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ് എന്ത്? കൃഷ്ണ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട്. ആത്മീയ ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ ആത്മസാക്ഷാത്കാരത്തിനായി പലരും പലതരം തപസ്സും അനുഷ്ഠാനങ്ങളും നടത്താറുണ്ട്. എന്നാൽ ഈ വക അനുഷ്ഠാനങ്ങൾ നടത്തുന്നത് ഭൗതിക സുഖാന്വേഷണങ്ങൾ തീരെ ഇല്ലാത്തവനാണെങ്കിൽ പോലും അയാൾക്ക് ഭക്തിയുടെ സേവനം നേടാനാവുകയില്ല. അപ്പൊ ആത്മീയ ജീവിതത്തിന്റെ ആദ്യഘട്ടത്തില് ആത്മസാക്ഷാത്കാരത്തിനായിട്ട് പലരും എന്ത് ചെയ്യും? തപസ് ചെയ്യും, അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യും. പക്ഷെ ഈ വക അനുഷ്ഠാനങ്ങൾ നടത്തുന്നത് ഭൗതിക സുഖ അന്വേഷണങ്ങൾ തീരെ ഇല്ലാത്തവനാണെങ്കിൽ പോലും അയാൾക്ക് എന്ത് സാധിക്കണമെന്നില്ല? ഭക്തിയുടെ സേവനം നേടാനാവില്ല. അപ്പൊ ഭക്തിയുടെ സേവനം പെട്ടെന്ന് ലഭിക്കുന്ന കാര്യമല്ല, വളരെ ദുർലഭമായിട്ട് കിട്ടുന്നതാണ്. ആത്മീയ ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യും? കുറെ കാര്യങ്ങൾ ഭക്തിയിൽ വേണ്ടി ചെയ്യാനായിട്ട് നോക്കും. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് പലതരം തപസ് ചെയ്യും, അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യും. പക്ഷെ ഇതുകൊണ്ട് നമുക്ക് എന്തില്ല? ഭക്തിയുടെ സേവനം പെട്ടെന്ന് നേടാൻ സാധിക്കില്ല. ഭൗതിക സുഖാന്വേഷണങ്ങൾ തീരെ ഇല്ലാത്തവനാണെങ്കിൽ പോലും അയാൾക്ക് ഭക്തിയുടെ സേവനം നേടാനാവുകയില്ല. ചൈതന്യ ചരിതാമൃതം മധ്യലീല 19:151 ഇങ്ങനെ പറയുന്നു: പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഒരുവനെ ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിൽ എത്താൻ കഴിയും, മറ്റൊരു വഴിയിലൂടെയും സാധ്യമല്ല. അപ്പൊ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം നമുക്ക് എങ്ങനെയാ ഉണ്ടാകുന്നത്? ഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യം കൊണ്ട്. ഗുരുവിന്റെയും ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഒരു വ്യക്തിക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുന്നത്. വേറെ ഒരു വഴിയിലൂടെ സാധ്യമല്ല എന്നാണ് പറയുന്നത്. പരിശുദ്ധ ഭക്തനായ ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരുവന് ഭക്തിയുടെ സേവന വിധാനത്തിൽ എത്താനായിട്ട് കഴിയുക,
മറ്റൊരു വഴിയിലൂടെയും സാധ്യമല്ല. വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ ഒരാൾക്ക് മോക്ഷം നൽകി എന്ന് വരാം. എന്നാൽ ഭക്തിയുടെ സേവനം എന്ന ദിവ്യാനുഗ്രഹം നൽകുന്നത് വളരെ അപൂർവമാണ്. കാരണം ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ ഭക്തൻ വിലക്കി വാങ്ങുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് പെട്ടെന്ന് ആരവസരം തരില്ല, ഭഗവാൻ അവസരം തരില്ല. കാരണം എന്തുകൊണ്ടാണ്? ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ വിലക്കി വാങ്ങാൻ ആർക്ക് സാധിക്കും? ഒരു ഭക്തന് സാധിക്കും. അതുകൊണ്ട് ഭക്തിയുടെ സേവനം, ഭഗവാൻ മോക്ഷം തരാം, മുക്തി തരാം ഭഗവാൻ. പക്ഷെ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ഭക്തി തരില്ല ഭഗവാൻ. എന്തുകൊണ്ടാണ്? ഭക്തനെ ഭഗവാനെ വിലക്കി വാങ്ങാനായിട്ട് ഭക്തന് സാധിക്കും. അതുകൊണ്ട് അപൂർവമായിട്ടാണ് നമുക്ക് എന്തിനുള്ള അവസരം കിട്ടുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുന്നത്. പിന്നെന്താണ്? മോക്ഷ ലഘുക്തകൃത്. മോക്ഷ ലഘുക്തകൃതല്ല, അടുത്ത പോയിന്റ് ഏതാ വരുന്നത്? അപ്പൊ സാന്ദ്രാനന്ദ വിശേഷാത്മ, അതായത് ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴത്തെ ആനന്ദം, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. അപ്പോ ബ്രഹ്മാനന്ദം അല്ലെങ്കിൽ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദം, അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദം, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഭക്തിയുടെ സേവനം കൊണ്ട് കിട്ടുന്നത് എങ്ങനെയാണെന്നുള്ളത്. ബ്രഹ്മാനന്ദം അല്ലെങ്കിൽ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദം, അപ്പൊ നമുക്കൊരു ആനന്ദം കിട്ടുകയാണ്. അതിനെ കോടി കൊണ്ട് പെരുക്കുക, കോടി സംഖ്യ കൊണ്ട് അതിനെ പെരുക്കുമ്പോ ആ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിക്ക് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അത്രയും എന്താണ് വിശേഷമായിട്ടുള്ളതാണ് എന്ത് പറയുന്നത്? ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പറഞ്ഞത്. ആതീന്ദ്രിയമായ ആനന്ദം, ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ കിട്ടുന്ന ആനന്ദത്തെ കുറിച്ച് പറയുന്നത്. ഹരിഭക്തി സുധോദയത്തിൽ നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നു, അല്ലയോ ജഗന്നാഥനായ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സർവാതിശയായ അതീന്ദ്രിയാനന്ദം അനുഭവിക്കുന്നു. പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തോട് തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം കേവലം കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം മാത്രമാണ്. ഇവിടെ ഹരിഭക്തി സുധോദയത്തിൽ നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തില് പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നതാണ്, അല്ലയോ ജഗന്നാഥനായ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തില് ഞാൻ സർവാതിശയായ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ പരമാനന്ദ സാഗരത്തില് ഞാൻ നിമഗ്നനായിട്ട് നിമഗ്നനാകാണെങ്കില് ഈ പരമാനന്ദ സാഗരം, ആ പരമാനന്ദമാണ് ആർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന? പ്രഹ്ലാദ മഹാരാജാവിനെ അനുഭവിക്കാൻ സാധിക്കുന്നത്. അപ്പൊ പറയാണ്, ഈ ആനന്ദ സാഗരത്തോട് തുലനം ചെയ്യുമ്പോ ഈ ബ്രഹ്മാനന്ദം എങ്ങനെയാ പറയുന്നത്? കേവലം കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടാകുന്ന കുഴിയിലെ വെള്ളം, അതായത് ഒരു പശുക്കിടാവും അല്ലെ, അത് ചവിട്ടിട്ടുണ്ടാകുന്ന ആ കുഴി ഉണ്ടല്ലോ, കാലിയുടെ കുളമ്പ് കൊണ്ടുണ്ടാകുന്ന കുഴി, അതില് വരുന്ന വെള്ളം മാത്രമാണെന്നാണ് പറയുന്നത്. അത്രയും വ്യത്യാസമാണ് എന്ത് പറയുന്നത് ഈ ഇതിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ ബ്രഹ്മാനന്ദ സാഗരത്തില് കിട്ടുന്നതും അത് അതീന്ദ്രിയമായ ആനന്ദം, ഈ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ആനന്ദം എന്തിനോടാണ് തുലനം ചെയ്യുന്നത്? കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടാകുന്ന കുഴിയിലെ വെള്ളം പോലെ. അത്രയും എന്തായിട്ട് വിശേഷപ്പെട്ടതായിട്ടാണ് നമ്മൾ എന്തിനെ കുറിച്ച് പറയുന്നത്? നമ്മുടെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പറയുന്നത്. ഇനി അടുത്തത് ശ്രീകൃഷ്ണാകർഷ. മാതാജി ഹരേ കൃഷ്ണ. സുദുർലഭ പറഞ്ഞില്ലല്ലോ. ഹരേ കൃഷ്ണ. പറഞ്ഞു. വളരെ വിരളമായി മാത്രം ലഭിക്കുന്നത്. സുദുർലഭ. ഹരേ കൃഷ്ണ. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകമാണ് ആര്? രാധാറാണി. രാധാറാണിയെ എന്താ വിളിക്കുന്നത്? മദന മോഹന മോഹിനി. കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവളെന്ന് അറിയപ്പെടുന്നത് രാധാറാണി അറിയപ്പെടുന്നത്. ഭക്തിയുടെ സേവനം നടത്തുകയാൽ രാധാറാണിയുടെ കാലടികളെ പിന്തുടരുക എന്ന. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് അവസരം കിട്ടാന്ന് പറഞ്ഞ് നമ്മൾ ആരെ പിന്തുടരാണ്? രാധാറാണിയുടെ കാലടികളെ പിന്തുടരുന്നതാണ് എന്നാണ് പറയുന്നത്. മഹാത്മാക്കളെ
മഹാത്മാക്കളൊക്കെ ദൈവീക പ്രകൃതിയുടെ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാണെന്ന് ഭഗവത്ഗീത പറയുന്നു. അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിലാണെന്ന് അർത്ഥം. അങ്ങനെ കൃഷ്ണന്റെ അന്തരംഗ ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലെ ആകർഷിക്കുന്നു. അപ്പൊ ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് ഭക്തിയുടെ സേവനം. എന്തുകൊണ്ടാണ്? അത് രാധാറാണിയുടെ, ഭഗവാന്റെ അന്തരംഗ ശക്തിയായ രാധാറാണിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. സാക്ഷാൽ ഭഗവാൻ ആയിരുന്നിട്ടും, ശ്രേഷ്ഠന്മാരിൽ സർവശ്രേഷ്ഠനായിരുന്നിട്ടും കൃഷ്ണൻ പാണ്ഡവരുടെ കൂടെ ജീവിച്ചു. അതിന് കാരണം എന്താണ്? അവരുടെ ഭക്തിയിൽ അദ്ദേഹം ആകൃഷ്ടനായത് കൊണ്ട് തന്നെ. ഭക്തിയുടെ സേവനം എന്ന പ്രക്രിയ എത്ര ശ്രേഷ്ഠമാണെന്നതിനുള്ള തെളിവാണിത്. അപ്പൊ ഭക്തിയുടെ സേവനം അത്രയും ശ്രേഷ്ഠമായതുകൊണ്ടാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ പാണ്ഡവരുടെ കൂടെ ജീവിക്കുന്നത്. കാരണം അവരെങ്ങനെയാണ്? പാണ്ഡവന്മാര് അത്രയും ഭക്തന്മാരായിരുന്നു. ദൈവം മഹാനാണ്. ഭക്തിയുടെ സേവനം അതിലും മഹത്തരമാണ്. കാരണം അത് ഭഗവാനെ ആകർഷിക്കുന്നു. അതിന്റെ മൂല്യം ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക് അറിയാനാവില്ല. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് മാത്രമേ അതിന്റെ മൂല്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം അത് ഭഗവാനെ ആകർഷിക്കുന്നതാണ്. അത് അത്രയും മഹത്തരമായിട്ടുള്ളതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതില് കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ ലാസ്റ്റത്തും തുടങ്ങാം. ഇവിടെ പറഞ്ഞത് ഭക്തിയുടെ സേവനം ഭഗവാനെ ആകർഷിക്കുന്നതാണ്. അതുകൊണ്ട് ഭഗവാൻ എല്ലാവരെയും ആകർഷിക്കുന്നു. ഭക്തിയുടെ സേവനം ഭഗവാനെ ആകർഷിക്കുന്നു. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകമായിട്ട് ആരെ നമ്മൾ പറഞ്ഞത്? ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയാണ് പറയുന്നത്. ഭഗവാനെ മദനമോഹനൻ എന്നാണ് ഭഗവാൻ അറിയപ്പെടുന്നത്. ഭഗവാൻ അറിയപ്പെടുന്നത് മദനമോഹനൻ എന്നാണ്. കാരണം ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം ആർക്കുണ്ട്? ഭഗവാനുള്ളത് കൊണ്ട് ഭഗവാനെ മദനമോഹനൻ എന്ന് പറയുന്നു. ആ മദനമോഹനനെ പോലും മോഹിപ്പിക്കുന്നതാണ് ആര്? രാധാറാണി. അതുകൊണ്ട് രാധാറാണി എന്തറിയപ്പെടുന്നു? മോഹന മോഹിനി എന്നാണ് രാധാറാണി അറിയപ്പെടുന്നത്. കാരണം കൃഷ്ണനെ പോലും ആകർഷിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന്. കൃഷ്ണനെ പോലും രാധാറാണിക്ക് സാധിക്കും. രാധാറാണിക്ക് ഭഗവാനേക്കാളും ആകർഷകത്വമുണ്ട്. അതുകൊണ്ട് രാധാറാണി എന്തെന്നറിയപ്പെടുന്നു? മോഹന മോഹിനി എന്നാണ് രാധാറാണി അറിയപ്പെടുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. കാരണം അത് രാധാറാണിയുടെ സംരക്ഷണത്തിലാണ്. അതുകൊണ്ട് ഭഗവാന്റെ അന്തരംഗ ശക്തിയായ രാധാറാണിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം എത്രയും ശ്രേഷ്ഠമായതിനുള്ള തെളിവാണ് എന്ന് പറയുന്നത്. ഇവിടെ ഭഗവാൻ വിശ്വരൂപം ദർശിച്ച അർജുനൻ പ്രാർത്ഥിക്കുന്നു, പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങയെ ഞാനൊരു സഹോദരനായിട്ടേ കണ്ടിരുന്നുള്ളൂ. എന്നിട്ടും അതുകൊണ്ട് പലപ്പോഴും അങ്ങയോട് നിന്ദ കാണിച്ചു. കൃഷ്ണ, സുഹൃത്തെ എന്നൊക്കെ ഞാൻ വിളിച്ച് അങ്ങയോട് അനാദരവ് കാട്ടി. എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിലും ശ്രേഷ്ഠനാണ് അങ്ങ്. അതായിരുന്നു പാണ്ഡവരുടെ അവസ്ഥ. നമ്മ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സാക്ഷാൽ ഭഗവാൻ ആയിരുന്നിട്ടും, ശ്രേഷ്ഠന്മാരിൽ ശ്രേഷ്ഠനായിരുന്നിട്ടും ഭഗവാൻ ശ്രീകൃഷ്ണൻ രാജകീയമായിട്ടുള്ള ഈ സഹോദരന്മാരുടെ കൂടെ ജീവിച്ചതിന് കാരണം എന്താണ്? ഭഗവാൻ അവരുടെ ഭക്തിയിൽ ആകർഷനായതുകൊണ്ടാണ്. ഭഗവാൻ ഇവരുടെ ഭക്തിയിൽ ആകർഷനായതുകൊണ്ടാണ്. അപ്പൊ അവരുടെ സ്നേഹത്തിലും സൗഹൃദത്തിലും അദ്ദേഹം പിടിച്ചു നിർത്തപ്പെട്ടു പോയി. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന പ്രക്രിയ എത്രയും ശ്രേഷ്ഠമാണെന്നതിനുള്ള തെളിവാണെന്ത് നമ്മൾ ഈ പറഞ്ഞത്. അപ്പൊ ഭഗവാനെ പോലും ആകർഷിക്കാൻ ശക്തമാണെന്ത്? ഭക്തിയുടെ സേവനം. അപ്പൊ ദൈവം മഹാനാണ്, ഭക്തിയുടെ സേവനം അതിനേക്കാളും മഹത്തരമായിട്ടാണ് പറയുന്നത്. കാരണം അത് ഭഗവാനെ ആകർഷിക്കുന്നതാണ്. അതിന്റെ മൂല്യം ആർക്ക് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ? ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ മോക്ഷലഘൂകൃത് പറഞ്ഞിട്ടില്ലല്ലോ മാതാജി. പറഞ്ഞു മാതാജി. പ്രഹ്ലാദന്റെ കഥയൊക്കെ പറഞ്ഞു. അതാണ് പ്രഹ്ലാദന്റെ മോക്ഷലഘൂകൃത്ത്. അതെ, പറഞ്ഞു. കളി
കാലിക്കുളമ്പ് കൊണ്ടുണ്ടാകുന്ന കുരു പോലെ. ഒരു മിനിറ്റ് അപ്പൊ സാന്ദ്രാനന്ദ വിശേഷം ഒരു സെക്കൻഡ് ഒന്ന് പറയപ്പ. അത് ഭൗതികാനന്ദ ബ്രഹ്മമായിട്ടുള്ള ഐക്യത്തിൽ നിന്നും കിട്ടുന്നത്, കൃഷ്ണാവബോധത്തിൽ നിന്നും കിട്ടുന്നത് ശുദ്ധമായ ഭക്തി. പിന്നെ നമ്മളിവിടെ കൃഷ്ണാവബോധം സർവ്വമംഗളകരമാണ്, കൃഷ്ണാവബോധം സർവ്വമംഗളകരമാണെന്ന് പറയാനായിട്ട്, കാരണം അത് എല്ലാവരെയും ആകർഷിക്കുന്നതാണെന്നതിന് ഒരു ഉദാഹരണം കൂടി ഇതിൽ പറയുന്നുണ്ട്. അതായത് മധ്യഭാരതത്തിലെ ചാരീഖണ്ഡ് വനാന്തരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ചൈതന്യ മഹാപ്രഭു ഒരു മാതൃകയായി കാണിക്കുന്നത്, അതായത് ചൈതന്യ മഹാപ്രഭു ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി നൃത്തം ചെയ്തപ്പോ മഹാപ്രഭുവിനെ ആന, കടുവ, തുടങ്ങിയ കാട്ടുമൃഗങ്ങളൊക്കെ അത് അതിൻ്റെതായ രീതിയിൽ നൃത്തം ചെയ്ത് ചൈതന്യ മഹാപ്രഭുവിനെ അനുഗമിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത് എല്ലാവർക്കും എന്താണ്, എല്ലാവർക്കും ആനന്ദം നൽകുന്നതാണ് അത് എന്ന് പറയുന്നുണ്ട്. അതായത് മൃഗങ്ങൾക്കും ആനന്ദം നൽകുന്നു, ലോകത്തിലെ എല്ലാവർക്കും ആനന്ദം നൽകുന്നു. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആ ലോകത്തിന് എല്ലാവർക്കും മഹത്തരമായ സേവനമാണ് നൽകുന്നത്. ലോകത്തിന് മുഴുവൻ സന്തോഷം അരുളുന്നു. മനുഷ്യവർഗത്തിനു പുറമെ വൃക്ഷലതാദികൾക്കും മൃഗങ്ങൾക്കും ആനന്ദം നൽകുന്നു. അതിന് ഉള്ള ഉദാഹരണമാണ് ഈ പറയുന്നത്. പത്മപുരാണത്തില് ഈ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതെന്ന് പത്മപുരാണം പറയുന്നതാണത്. അപ്പൊ മനുഷ്യർക്ക് മാത്രല്ല വൃക്ഷലതാദികൾക്കും മൃഗങ്ങൾക്കും വരെ ആനന്ദം നൽകുന്നു. അപ്പോഴാണ് ഈ സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ പ്രചരണത്തിനായിട്ട് മധ്യഭാരതത്തിലെ ചാരീഖണ്ഡ വനാന്തരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ചൈതന്യ മഹാപ്രഭു ഹരേ കൃഷ്ണ മഹാമന്ത്രം പാടി പോയപ്പോ എന്താ പറഞ്ഞത്, മൃഗങ്ങളും അത് അതിൻ്റെതായ രീതിയിൽ നൃത്തം ചെയ്തു അനുഗമിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ നമ്മളിതില് ഒരു 8 സിദ്ധികൾ കൂടി പറയാനുണ്ട്, അതുകൂടി പറഞ്ഞാൽ നമ്മളെ കംപ്ലീറ്റ്. ഒരു മിനിറ്റ്. ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ, ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലേക്ക് വരാൻ സാധിക്കുള്ളൂ, വേറൊരു വഴിയില്ല എന്നുള്ളത് പറഞ്ഞു. പിന്നെ ഭക്തിയുടെ സേവനത്തിന്റെ അപൂർവതയെ കുറിച്ച് തന്ത്രശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. മഹാദേവൻ സതീദേവിയോട് പറയുന്നത്, അതായത് വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ അപഗ്രഥിക്കുന്ന ദാർശനികന് ഭൗതികമായ നൂലാമാലകളുടെ ഊരാക്കുടുക്കിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. വേദപ്രോക്തങ്ങളായ തപോനുഷ്ഠാനങ്ങളിലൂടെ ധർമാചരണങ്ങളുടെ വിധാനത്തിലേക്ക് ഉയരാനും സാധിക്കും. അതിലൂടെ ഭൗതിക സുഖങ്ങൾ പരമാവധി നേടാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ അപഗ്രഥിക്കുന്ന ദാർശനികന് ഭൗതികമായ നൂലാമാലകളുടെ ഉരക്കുടുക്കിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. ഭൗതികമായ ക്ലേശങ്ങളൊക്കെ നമ്മളെ മാറും. വേദപ്രോക്തങ്ങളായ തപോനുഷ്ഠാനങ്ങളിലൂടെ ധർമാചരണങ്ങളുടെ വിധാനത്തിലേക്ക് ഉയരാനും സാധിക്കും. നമ്മള് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ തപോനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ധർമ്മത്തിന്റെ ആചരണത്തിന്റെ വിധാനത്തിലേക്ക് ഉയരാൻ സാധിക്കും. അങ്ങനെ ഭൗതികമായ സുഖങ്ങൾ പരമാവധി നേടാൻ സാധിക്കും. പക്ഷേ അവയൊന്നും ഭക്തിയുടെ സേവനത്തിനുള്ള അവസരം തരുന്നില്ല. അപ്പൊ ഈ പറഞ്ഞതൊന്നും നമുക്ക് എന്തിനു അവസരം തരില്ല, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടുള്ള അവസരം തരില്ല. ഈ വഴിക്ക് എത്ര ജന്മങ്ങൾ തപസ് ചെയ്താലും അത് ലഭ്യമാവുകയില്ല. അപ്പൊ മഹാദേവൻ സതീദേവിയോട് പറയുന്നതാണ്, ഈ പറഞ്ഞ രീതിയിലൊന്നും ചെയ്താൽ നമുക്ക് എന്തിനുള്ള അവസരം കിട്ടില്ല, ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടില്ല എന്നുള്ളതാണ് മഹാദേവൻ പറയുന്നത്, സതീദേവിയോട് പറയുന്നത്. പിന്നെ ഭക്തിയുടെ സേവനം കൊണ്ട് എന്ത് സാധിക്കും, ഭഗവാനെ വിലയ്ക്ക് മേടിക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് സിദ്ധികളെ കുറിച്ച്, ഇതിൽ 8 സിദ്ധികളുണ്ട്. ആ സിദ്ധികളെ കൂടി പറഞ്ഞാൽ നമ്മൾ ഒന്നാമത്തെ അധ്യായം കംപ്ലീറ്റ് ആവും. 8 സിദ്ധികൾ പറയുന്നത്, അതായത് സിദ്ധികൾ പോലും ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഭക്തന്മാർ എന്താണ്, അവർക്ക് ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പൊ സിദ്ധികൾ പോലും ആർക്ക് വേണ്ട, ഭക്തന്മാർക്ക് വേണ്ട. ഒരു തരത്തിലുള്ള സിദ്ധികൾ പോലും ആഗ്രഹിക്കുന്നില്ല. അതെല്ലാം എന്താ പറയണത് ഇവിടെ, സിദ്ധികൾ പോലും മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞില്ല. അപ്പൊ മോക്ഷം മാത്രല്ല, സിദ്ധികള് ഇതൊന്നും ആരാഗ്രഹിക്കുന്നില്ല, ഭക്തന്മാര് ആഗ്രഹിക്കുന്നില്ല. യാതൊരു തരത്തിലുള്ള സിദ്ധികളും ഒന്നും ഇവർക്ക് വേണ്ട. സിദ്ധികള് 8 തരത്തിൽ, അഷ്ടസിദ്ധികളാണ് പറയുന്നത്. അഷ്ടസിദ്ധികള്
അത് എടുത്താല് പ്രധാനപ്പെട്ട 8 സിദ്ധികൾ പറയുന്നത് ഒന്ന് അണിമ, മഹിമ, ഗരിമ, ഗരിമയോ? ഗരിമ ഗരിമ, ലഖിമ, ലഘൂകരിക്കുക എന്ന് പറയില്ലേ, ലഖിമ, പ്രാപ്തി, പ്രാകാമ്യം, എന്താണ് പ്രാകാമ്യം, ഈശിത്വം, വശിത്വം. ഈശിത്വം, വശിത്വം. ഇതാണ് 8 എണ്ണം. ഫസ്റ്റത്തെ അണിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരം എത്ര ചെറുതാക്കാനും അണിവിനോളം ചുരുങ്ങാനുള്ള കഴിവാണ് അണിമ. എത്രത്തോളം ശരീരം ചെറുതാക്കാനുള്ള കഴിവ് അണിമ. ഈശിത്വം കഴിഞ്ഞിട്ട് വശിത്വം. അണിമ എന്ന് വെച്ചാല് ശരീരം എത്രത്തോളം ചെറുതാക്കാൻ സാധിക്കുന്നത് അണിമ. മഹിമ എന്ന് വെച്ചാല് എത്രത്തോളം വലുതാക്കാൻ വികസിപ്പിക്കാനുള്ള കഴിവ് മഹിമ. അതിനെ ബുക്കിൽ കാമാവസായിത എന്ന് കൂടി പറയുന്നുണ്ട് ബുക്കില്. മഹിമ എന്ന് പറഞ്ഞാല് ശരീരം എത്ര വലുതാക്കാനും വികസിപ്പിക്കാനുള്ള കഴിവ് മഹിമ. അണിമ എന്ന് വെച്ചാൽ ചെറുതാക്കാൻ സാധിക്കുന്നത്, മഹിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലുതാക്കാൻ സാധിക്കുന്നത് ശരീരം. ഗരിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഭാരമുള്ളതാക്കാനുള്ള കഴിവ്, ശരീരം അമിതമായ ഭാരമുള്ളതാക്കാനുള്ള കഴിവ് ഗരിമ. ഭാരം ഇല്ലാതാക്കാനുള്ള കഴിവ് ലഘിമ, ലഘൂകരിക്കുക, ഗരിമ, ലഘിമ. ലഹിമയാ മാതാജി? ലഹിമയാ? ലഘിമ. അത് കഴിഞ്ഞിട്ട് ലഘിമ കഴിഞ്ഞാല് പ്രാപ്തി എന്ന് വെച്ചാല് ഒരിടത്ത് ഇരുന്നു കൊണ്ട് ലോകത്തെവിടെയും എത്താനുള്ള, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നേടാനുള്ള കഴിവ് പ്രാപ്തി. ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് നേടാനും ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് എല്ലാവരും എത്താനുള്ള കഴിവ്, അതാണ് പ്രാപ്തി. പ്രാകാമ്യം എന്ന് വെച്ചാല് എന്തും ആഗ്രഹിക്കാനും അത് പ്രാവർത്തികമാക്കാനുള്ള കഴിവ് പ്രാകാമ്യം. ആയുസ് വർദ്ധിപ്പിക്കാൻ ഒന്നുകൂടി പറഞ്ഞേ മാതാജി. നിങ്ങൾ സംസാരിച്ചാൽ കിട്ടില്ല. അതായത് പ്രാപ്തി എന്ന് വെച്ചാൽ ഒരിടത്ത് ഇരുന്നിട്ട് നമുക്ക് എവിടെയും എത്താനും ഇഷ്ടമുള്ളതൊക്കെ നേടാനുള്ള കഴിവ്. പ്രാകാമ്യം എന്ന് വെച്ചാൽ എന്ത് ആഗ്രഹിക്കാനും അത് പ്രാവർത്തികമാക്കാനുള്ള കഴിവ്. ആയുസ് വർദ്ധിപ്പിക്കുക, അതൊക്കെ ചെയ്യില്ല നമ്മള്. മറ്റവരുടെ ശരീരങ്ങളിൽ പ്രവേശിക്കുക, അതൊക്കെ ജലത്തിൽ ജീവിക്കാൻ സാധിക്കുക, പ്രാകാമ്യം. ഈശിത്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് എല്ലാറ്റിന്റെ മേലും ആധിപത്യം നേടാനുള്ള സാധിക്കുന്നത്, അല്ലെങ്കിൽ പ്രകൃതിയുടെ ശക്തികളുടെ മൂലങ്ങളൊക്കെ നിയന്ത്രിക്കാനുള്ള കഴിവ്, എല്ലാറ്റിനും മേലും ആധിപത്യം സ്ഥാപിക്കാനുള്ള കഴിവാണ്. പ്രകൃതിയിലെ എല്ലാറ്റിന്മേലും ആധിപത്യം സ്ഥാപിക്കാനുള്ള കഴിവ് ഈശിത്വം. വശിത്വം മറ്റുള്ളവരെ അല്ലെങ്കിൽ അവരുടെ മനസ്സിനൊക്കെ നിയന്ത്രിക്കാനുള്ള കഴിവ് വശിത്വം. വശീകരിക്കാൻ കേട്ടില്ല നമ്മള്. വശിത്വം മറ്റുള്ളവരുടെ മനസ്സിനൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത് വശിത്വം. അപ്പൊ ഇവിടെ പ്രഭു ഇട്ടിട്ടുണ്ട്, അത് എഴുത്. ഒരു മിനിറ്റ് നോക്കട്ടെ. അണിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിത്വം, വശിത്വം. അതെ, എല്ലാതായില്ല അഷ്ടസിദ്ധികള്. പ്രഭു ഇട്ടിട്ടുണ്ട്. എഴുതാനായിട്ട് അറിയാത്തവരുണ്ടെങ്കിൽ അതിൽ നിന്ന് എഴുതി കേട്ടോ, പേര് നോട്ട് ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞത് ക്ലിയർ ആവാത്തവരുണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ പ്രഭു ഇട്ടിട്ടുണ്ട് അത്. അപ്പൊ